ഞാൻ എന്നും പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ജബ്ബാർ മാഷും അംഗീകരിച്ചതായി കണ്ടു. സന്തോഷം, അവരുടെയൊക്കെ ഉള്ളിലുണ്ടത്. നമ്മൾ സാധാരണ ഈ ഡോക്ടേഴ്സ് ഫ്രട്ടേണിറ്റിയിൽ ചിലരോട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ അവരിൽ ഒറ്റപ്പെട്ട ചിലരെങ്കിലും ചില സത്യങ്ങൾ പറയും. അതായത്, അവരുടെ ഫ്രട്ടേണിറ്റിയിലുള്ളവരിൽ ഇത്ര ശതമാനം പേർ സത്യസന്ധരാണ്, ഇത്ര ശതമാനം പേർ കുഴപ്പക്കാരാണ്, ഇത്ര ശതമാനം പേർ കാശ് വാങ്ങിച്ചാലും മര്യാദയ്ക്ക് നോക്കും, എന്നാൽ മറ്റ് ചില ആളുകൾ വലിയ കുഴപ്പമാണ് എന്നൊക്കെ പറയും. അത് സത്യമാണ്. ഓരോ ഫ്രട്ടേണിറ്റിയിലും പെട്ടവർക്കാണ് ആ ഫ്രട്ടേണിറ്റിയെക്കുറിച്ച് നന്നായി അറിയാൻ കഴിയുക. അതിനെയാണ് പിയർ എഡ്യൂക്കേഷൻ, പിയർ കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ നമ്മൾ സൈക്കോളജിയിൽ വിശേഷിപ്പിക്കുന്നത്. ഒരു ഹെഡ്ലോഡുകാരൻ എന്തെങ്കിലും കാര്യത്തിന് തർക്കമുണ്ടാക്കിയാൽ അവനെ വഴക്ക് പറയാനും അവനെ തിരുത്താനും വേഗം കഴിയുന്നത് പോലീസുകാരനെക്കാളും അല്ലെങ്കിൽ വീട്ടുടമയെക്കാളും വലിയ വിദ്യാഭ്യാസമുള്ള പ്രൊഫസറെക്കാളും കഴിയുന്നത് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു ഹെഡ്ലോഡുകാരനാണ്. അതാണ് പിയർ എഡ്യൂക്കേഷൻ. ഏതായാലും അത്തരമൊരു പ്രത്യേകമായ പരാമർശം നമ്മുടെ ജബ്ബാർ മാഷ് നടത്തി നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഈ ലോകം മുഴുവൻ ഒരു വിപണിയുടെ താല്പര്യമാണ്. ഈ വിപണിയുടെ താല്പര്യത്തിൽ എല്ലാവരുടെയും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകളുടെയും ലക്ഷ്യം ദീപസ്തംഭം, മഹാശ്ചര്യം നമുക്കും കിട്ടണം എന്നുള്ളതാണ്. അതിന് കിട്ടാൻ വേണ്ടി എന്തു പ്രവൃത്തിയും ചെയ്യാൻ ആർക്കും ഒരു മടിയുമില്ല. വലിയ വിശാലമായ ചിന്തകളും കാഴ്ചപ്പാടുമൊക്കെ ഉള്ളവരാണ് ഫ്രീ തിങ്കേഴ്സെന്നും യുക്തിവാദികളെന്നും നിരീശ്വരവാദികളെന്നും ഒക്കെ പറയുന്നെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും അവരിൽ പലരുടെയും നിരീശ്വരവാദത്തെക്കാളും യുക്തിവാദത്തെക്കാളും ഇസ്ലാം വിരോധവാദം പലപ്പോഴും കേൾക്കാറുണ്ട്. സാധാരണ വീടിൻ്റെ എറമ്പത്ത് പോലും നിർത്താൻ കൊള്ളാത്ത ചിലരൊക്കെ ചില ചാനലുകളിലൊക്കെ കയറിയിരുന്ന് തള്ളി വർത്തമാനം പറയുന്നത് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കരാറും ദീപസ്തംഭം മഹാശ്ചര്യമെന്ന ആ പഴമയുടെ വാക്യം അന്വർത്ഥമാകുന്ന ചില പ്രതിഫലപ്പെട്ടികളുമാണ്. അത് നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയും അത് യുക്തിവാദികൾ നിങ്ങളെ വിമർശിക്കുന്നത് കൊണ്ട് നിങ്ങൾ അവരെ കുറ്റം പറയുന്നതാണ്, അനാവശ്യമാണെന്നൊക്കെ. ദേ ജബ്ബാർ മാഷ് അതിനെക്കുറിച്ച് പറഞ്ഞതൊന്ന് കേൾക്കാം. ഇപ്പോ കച്ചവടത്തിന് വേണ്ടി ചന്തയിൽ ഇറങ്ങിയ ആൾക്കാരുണ്ട്. കച്ചവടത്തിന് വേണ്ടി ചന്തയിൽ ഇറങ്ങിയ ആൾക്കാരെന്ന പറയുന്നതിനേക്കാൾ നല്ലത് കച്ചവടത്തിന് വേണ്ടി ചന്തയായ ആൾക്കാരുണ്ട്. ചന്തയിൽ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ആ ചന്ത വേറെയും ഇറങ്ങിയ ആൾ വേറെയും ആവും. അങ്ങനെയല്ല, ചില ആളുകൾ ചന്തയിലേക്ക് ഇറങ്ങിയാൽ ചന്ത കുറച്ചൊന്ന് മാറുകയും ഈ ആൾ ചന്തയായി മാറുകയും ചെയ്യും. അങ്ങനെ പറയുന്നതാണ് ജബ്ബാർ മാഷ്. ശരി, കച്ചവട സാധ്യതയുള്ള ചരക്കായി മാറിയത് വളരെ അടുത്ത കാലത്താണ്. ആ അടുത്ത കാലത്തായി ഇതൊരു കച്ചവട സാധ്യതയുള്ള ചരക്കായി മാറി എന്നാണ് ജബ്ബാർ മാഷ് പറയുന്നത്. അതായത് ചന്തയായി കച്ചവട ചരക്കുമായി. നമ്മൾക്ക് ഈ രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്ന 10-40 കൊല്ലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് കച്ചവട സാധ്യത ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പോലും സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ഈ രംഗത്ത് വന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ആ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു തുടർച്ച എന്ന നിലക്ക് സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്തരം ആശയങ്ങൾക്ക് വളരെ വ്യാപകമായിട്ടുള്ള പ്രചാരം ലഭിക്കുകയും എല്ലാവർക്കും ഇതൊക്കെ ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനും ഇന്ന് ഈ ഒരു സാമൂഹ്യ ചന്തയില് കുറച്ച് ഡിമാൻഡ് വന്നിട്ടുണ്ട്. സാമൂഹിക ചന്തകൾക്ക് കുറച്ച് ഡിമാൻഡ് വന്നിട്ടുണ്ട് ഈ യുക്തിവാദത്തിനും മതവിമർശനത്തിനും സ്വതന്ത്ര ചിന്തയ്ക്കും ഒക്കെ ഇന്ന് വിപണിയിൽ അല്പം കച്ചവട സാധ്യത വന്നിട്ടുണ്ട്. ആ സാധ്യത കണ്ടുകൊണ്ട് സുഖമായി ഇത് കച്ചവടം ചെയ്ത് അവനവന്റെ പോക്കറ്റിലേക്ക് കാശുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രംഗത്തേക്ക് വന്നിട്ടുള്ള ആളുകളും ഉണ്ട്. ഇത് ആരൊക്കെയാണ്? ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊന്നും ഞാനിപ്പോ പറയുന്നില്ല. അതൊക്കെ നമുക്ക് കൃത്യമായി നിരീക്ഷിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതൊന്നും പറയണ്ട. അതൊന്നൊരു ചെറിയ കുസൃതിയോടെ ജബ്ബാർ മാഷ് പറയാം, അതൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്നും പറയണ്ട മാഷേ, അതൊക്കെ എല്ലാവർക്കും അറിയാം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചന്തകളുടെ നിലവാരമുള്ളവരെല്ലാം ഇന്ന് ചന്തയിൽ പോയി നിന്ന് ചന്തവർത്തമാനം പറയുമ്പോൾ ചന്തമുള്ളവർക്കെല്ലാം അതെന്തിനു വേണ്ടിയാണെന്നുള്ളത് നന്നായി മനസ്സിലാവും. ജബ്ബാർ മാഷ ഒന്നും പറയണ്ട, പറഞ്ഞാൽ പിന്നെ അവരെല്ലാവരുടെ ജബ്ബാർ മാഷിൻ്റെ പുറത്ത് കയറും. അങ്ങനെയുള്ള കച്ചവട താല്പര്യവുമായി വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്നത് ഈ സമൂഹ ചന്തയിൽ ഏത് ചരക്കിനാണ് ഡിമാൻഡ് കൂടുതലുള്ളത് എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഇസ്ലാം വിരുദ്ധത എന്ന് പറയുന്ന ചരക്കിന് അത്യാവശ്യം ഡിമാൻഡുണ്ട്. അതിൻ്റെ കൂടെ
ഇസ്ലാം വിരുദ്ധതയ്ക്ക് ഇപ്പം മാത്രമല്ല, ഈ പ്രവാചകൻ ഈ സിദ്ധാന്തം ഈ ലോകത്ത് അവതരിപ്പിച്ചത് മുതൽ അതിന് നല്ല മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൻ്റെ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും വ്യത്യസ്തമായിരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ അത് ഡോളർ വിലയിലേക്കായി, മറ്റേത് അങ്ങനെയല്ല, നാണയത്തുട്ടിൻ്റെ വിലയെ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ജബ്ബാർ ഭാഷ സമ്മതിച്ചു, ഇസ്ലാം വിരുദ്ധതയ്ക്ക് ഒരു വിപണി മൂല്യമുണ്ട്. ഏത് ഇത്? അതിൻ്റെ കൂടെ സംഘി അനുകൂലം എന്ന് പറയുന്ന ചരക്കിന്, അല്ലെങ്കിൽ സംഘി അനുകൂല ആശയങ്ങൾ എന്ന് പറയുന്ന ആ ചരക്കിനും കുറച്ചൊക്കെ ഇന്ന് ഈ മാർക്കറ്റിൽ ഡിമാൻഡുണ്ട്. അങ്ങനെയല്ല, അത് ഞാൻ കുറച്ചുകൂടെ മനോഹരമായി ജബ്ബാർ ഭാഷന് പറഞ്ഞുതരാം. ഇസ്ലാം വിരുദ്ധത അകത്ത് വെച്ച് ഒരു സംഘീ വിധേയത്വത്തിൻ്റെ കവറിൽ പൊതിഞ്ഞ് മനോഹരമാക്കിയാൽ നല്ല വിലയാണ്, നല്ല വിപണി സാധ്യതയാണ്. അങ്ങനെ സംഘീ അനുകൂല മുസ്ലിം വിരുദ്ധ ഇസ്ലാം വിരുദ്ധ ചരക്കുകളെ സൃഷ്ടിച്ച് നിരന്തരമായിട്ട് ഇങ്ങനെ പടച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ നിന്ന് അത്യാവശ്യം ചിക്കിളി കിട്ടും എന്ന് മനസ്സിലാക്കിയ വിരുദ്ധന്മാരായിട്ടുള്ള ചില കച്ചവടക്കാർ ഈ രംഗത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. വിരുദ്ധന്മാർ എന്നേ പറഞ്ഞുള്ളൂ, പക്ഷെ അത് പുല്ലിംഗമാണെന്ന് തോന്നുന്നു. പുല്ലിംഗോ സ്ത്രീലിംഗോ അല്ലാതെ സർവലിംഗാദിയായി അങ്ങ് പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ നാരായണപിള്ള സാറിൻ്റെ കഥയിലെ പോലെ പൂയില്യം എന്ന് പറയുന്ന നാളെന്ന് പറഞ്ഞില്ലേ, അതായത് ആയില്യം കഴിയുകയും ചെയ്തു, പൂയം വന്നതുമില്ല. അപ്പോൾ പിന്നെ നാരായണപിള്ള സാറ് കണ്ടെത്തിയ മാർഗം അതിന് പൂയില്യം എന്ന് പേരിട്ടു എന്ന് പറഞ്ഞതുപോലെ, ഇത് രണ്ടും കൂടി സംഗമിക്കുന്ന ഇത്തരം പൂയില്യക്കാരായ ആളുകൾ ധാരാളമായി നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് നല്ല മാർക്കറ്റുണ്ട്, അവർക്ക് നല്ല വിപണി സാധ്യതയുണ്ട്, അവർക്ക് നല്ല പ്രത്യേകതയുണ്ട് എന്നുള്ളത്. നമ്മൾ സാധാരണ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അഭിപ്രായം പറയുന്നത് ഒരു മാർക്കറ്റ് എക്സ്പേർട്ടാണ്. പൊളിറ്റിക്കൽ സംഗതികളെക്കുറിച്ച് ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, കേംബ്രിഡ്ജിലെ പഴയ പൊളിറ്റിക്കൽ ഈ മേധാവി സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെ ഈ മേഖലയെക്കുറിച്ച് 40 വർഷമായി ഇതിൽ പരിചയമുള്ള ഈ ജബ്ബാർ മാഷ് പറയുമ്പോൾ നമുക്കത് നിഷേധിക്കാനൊക്കത്തില്ല. അത് വർത്തമാന കാലഘട്ടത്തിലെ ഒരു ട്രെൻഡാണ്. അതാണ് നമ്മൾ പലരുടെയും അഭിപ്രായ പ്രകടനങ്ങളുടെ ഒരു തിളപ്പായി കാണേണ്ടത്. അല്ലാതെ അത് അവർക്ക് ഈ ആശയത്തോടോ ആദർശത്തോടോ ഉള്ള വിരോധമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിധേയത്വമോ ഒന്നുമല്ല. ഈ കൊടുക്കുന്ന കാശിന് ജോലി ചെയ്യുക എന്ന് പറയുന്നൊരു ജോലിയുണ്ട്. നമ്മളിപ്പോൾ സാധാരണ ചില വീടുകളിൽ പട്ടികളെ വളർത്തിയിട്ട് അതിനെ പെട്ടെന്ന് തന്നെ ഡിസ്പോസ് ചെയ്യുക, എന്താണെന്ന് വീട്ടുകാരനോട് ചോദിക്കുമ്പോൾ പറയും ഇത് ഇറച്ചിയും ചോറും തിന്നുന്നതല്ലാതെ കുരയ്ക്കുന്നില്ല ആരെങ്കിലും വരുമ്പോഴെന്ന് പറയും. യഥാർത്ഥത്തിൽ ഈ നായ വളർത്തുന്ന ആളിൻ്റെ ആവശ്യം എന്താ? മറ്റുള്ളവർ വരുമ്പോൾ കുരയ്ക്കുകയും വേണം, എന്നാൽ ഈ ഉടമസ്ഥൻ നോക്കുമ്പോൾ കുര നിർത്തുകയും വേണം. എപ്പോഴും കുരച്ചുകൊണ്ടിരുന്നാലും പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി സ്ട്രീം ലൈൻ ചെയ്യുന്ന നായയാണ് നമ്മൾ ഉപകാരപ്രദമായ നായ എന്ന് പറയുന്നത്. അതുപോലെ പലയിടത്തും ഇതുപോലെ തിളപ്പിക്കുകയും ചർച്ച ചെയ്യുകയും വാദം പറയുകയും ഒക്കെ ചെയ്യുന്നവർ, അവർക്ക് പ്രത്യേകിച്ച് വ്യക്തിപരമായ താല്പര്യങ്ങളല്ല, മറിച്ച് തൊഴിൽ സംബന്ധമായ, ജബ്ബാർ മാഷിൻ്റെ വാക്കുകളിൽ തന്നെ പറഞ്ഞാൽ ആ ചിക്കിലി കിട്ടുന്ന ജോലിയാണ്. ആരാച്ചാർക്ക് മനുഷ്യവികാരങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആരാച്ചാരുടെ ജോലി തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ആ തൂക്കിക്കൊല്ലുക എന്ന് പറയുന്ന പ്രവൃത്തി വൃത്തിയായി ചെയ്യുക എന്നുള്ളതാണ് ആരാച്ചാരുടെ ജോലി. അതുപോലെയാണ് യുക്തിവാദവും നിരീശ്വരവാദവും ഫ്രീ തിങ്കേഴ്സും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പലരും ഒരു സംരംഭകരാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഏതായാലും എല്ലാത്തിനും ഒരു വ്യത്യസ്ത ഭാഷ്യം തേടുന്ന ജബ്ബാർ മാഷ് എത്രയും പെട്ടെന്ന് ഈ വിവരം രാജ്യത്തിൻ്റെ ധനകാര്യ മന്ത്രാലയത്തെയും അല്ലെങ്കിൽ കൊമേഴ്സ്യൽ വിഭാഗത്തെ അറിയിച്ച് ഈ കച്ചവടത്തിന് GST ഏർപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി. നേരും നിറയും കുറവായ ഈ കാലത്ത് നേരായ വഴിയിൽ ഒരു ചാനൽ, ദി ഒപ്പീനിയൻ. തടസ്സങ്ങളില്ലാതെ വാർത്തകൾ അറിയാൻ, വ്യക്തമായ അഭിപ്രായങ്ങളും നിലപാടുകളും അറിയാൻ താഴെ കാണുന്ന കമന്റ് ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ദി ഒപ്പീനിയൻ സബ്സ്ക്രൈബ് ചെയ്യുക.